നമസ്കാരം. എല്ലാവരും സേഫായിരിക്കുക എന്ന് വിചാരിക്കുന്നു. ഞാൻ 4 ദിവസമായി നാട്ടിലെത്തിയിട്ട് ഇപ്പോൾ ഹോം ക്വാറന്റൈനിലാണ്. അപ്പോൾ ഫസ്റ്റ് ക്വാറന്റൈൻ ദിവസത്തിൽ എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം, ആ അനുഭവവുമായി ബന്ധപ്പെട്ട് ഞാൻ അന്വേഷിച്ച് എനിക്ക് കിട്ടിയ കുറച്ച് വിവരങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. കണ്ട ശേഷം ഉപകാരപ്രദമായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. എൻ്റെ ഫസ്റ്റ് ക്വാറന്റൈൻ ഡേയിൽ ഞാൻ മുഴുവൻ ടൈമും മാസ്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാത്രം ഒഴിവാക്കും, ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും യൂസ് ചെയ്യുക ആ ഒരു രീതിയിൽ. അങ്ങനെ രാത്രി ഒരു 8:30 ആയപ്പോഴേക്കും എനിക്ക് ശരീരത്തിന് വല്ലാത്തൊരു ക്ഷീണം, അതുപോലെ തലകറക്കം അങ്ങനെയൊക്കെ വരെയുണ്ടായി. ഞാൻ കുറച്ച് നേരം കിടന്നു, ഏകദേശം 1/2 മണിക്കൂറോളം ഞാൻ കിടന്ന് നീറ്റ് വന്നപ്പോഴേക്കും എല്ലാം നോർമൽ രീതിയിൽ തന്നെ ആയി. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. നമ്മുടെ ശരീരത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ഓക്സിജൻ. ഈ ഓക്സിജൻ നമ്മൾ മാസ്ക് വയ്ക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് എത്തുന്നത് വളരെ കുറവാണ്. അപ്പോൾ കൂടുതൽ സമയം നമ്മൾ മാസ്ക് വയ്ക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡിലുള്ള ഓക്സിജൻ്റെ അളവ് കുറയും, അങ്ങനെ ഇതുപോലെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ചെയ്യും. ഈ തലകറക്കം, ക്ഷീണം പോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. പരമാവധി നമ്മൾ മാസ്ക് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആൾക്കൂട്ടങ്ങളിലേക്ക് ഇറങ്ങുക. എന്നാൽ ആളുകൾ ഇല്ലാത്ത സന്ദർഭങ്ങളിൽ നമുക്ക് മാക്സിമം മാസ്ക് ഒഴിവാക്കാം. അതായത് ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന പോലെ ഈ ക്വാറന്റൈനിൽ ഇരിക്കുന്ന സമയത്തൊന്നും മാസ്കിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഭക്ഷണം കൊണ്ടുതരാൻ ആരെങ്കിലും വരുന്ന സമയത്ത് നിങ്ങൾക്ക് മാസ്ക് യൂസ് ചെയ്യാം. അല്ലാത്ത സന്ദർഭങ്ങളിലെല്ലാം നിങ്ങൾക്ക് മാസ്ക് മാക്സിമം ഒഴിവാക്കാം. പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മൾ കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത്, അതുപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഓഫീസാണ്, പുറത്തുനിന്ന് ആൾക്കാർ വരുന്നില്ല, അങ്ങനത്തെ കണ്ടീഷനിലെല്ലാം നിങ്ങൾക്ക് മാസ്ക് കഴിയുന്നത് ഒഴിവാക്കാം. പിന്നെ നിങ്ങൾ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന സമയത്തും പുറത്തേക്ക് പോകുന്നില്ല, ജസ്റ്റ് ഉള്ളിൽ നിൽക്കുന്ന സമയത്തൊന്നും നിങ്ങൾക്ക് മാസ്കിൻ്റെ ആവശ്യമില്ല. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ മാസ്ക് ധരിച്ച് തന്നെ പോവുക. എന്നിട്ട് തിരിച്ച് വരുന്ന സമയത്ത് വീട്ടിനുള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ആ മാസ്ക് നിങ്ങൾ ഊരിയ ശേഷം സേഫ് ആയിട്ട് ഒരു സ്ഥലത്ത് നിക്ഷേപിക്കാം. അതിനുശേഷം കൈയും എല്ലാം കഴുകി സാനിറ്റൈസ് ചെയ്ത ശേഷം മാത്രം വീട്ടിനുള്ളിലേക്ക് കയറുക. അതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ വീടിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാസ്ക് യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നിങ്ങൾ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്ന കണ്ടീഷനുകളിൽ നിങ്ങൾ മാക്സിമം മാസ്ക് യൂസ് ചെയ്യാണ്ടിരിക്കുക. ബാക്കിയുള്ള കണ്ടീഷനിലെല്ലാം മസ്റ്റായിട്ട് മാസ്ക് യൂസ് ചെയ്യുകയും വേണം. മാസ്കുമായി സംബന്ധിച്ച് കേൾക്കുന്ന ഒരു തെറ്റായ ധാരണയാണ് മാസ്ക് നമുക്ക് 2 രീതിയിൽ യൂസ് ചെയ്യാന്നുള്ളത്. അതിപ്പോൾ ഈ മാസ്കിൽ 2 വശങ്ങൾ വരുന്നുണ്ട്. ഒന്ന് കളർ കൂടിയ ഒരു ഭാഗവും പിന്നെ കളർ കുറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗവും. അപ്പോൾ ഈ കളർ കുറഞ്ഞ ഭാഗം പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ രോഗാണുക്കൾ പുറത്തേക്ക് പോവില്ല നമ്മുടെ ഉള്ളിൽ നിന്ന്. കളർ കൂടിയ ഭാഗമാണ് പുറത്തുള്ള വെച്ചാൽ രോഗാണുക്കൾ ഉള്ളിലേക്ക് വരില്ല, അങ്ങനെ ആ ഒരു രീതിയിലാണ് പറയുന്നത്. ഇത് ശരിക്കും വളരെ തെറ്റായിട്ടുള്ള ധാരണയാണ്. മാസ്കിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ രോഗാണുക്കളെ പുറത്തേക്കും ഉള്ളിലേക്കും കടത്തി വിടില്ല, ആ ഒരു രീതിയിലാണ് മാസ്കിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും 3 ലെയറാണ് ഈ ടൈപ്പ് മാസ്കിൽ വരുന്നത്. പുറത്തുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു വാട്ടർ പ്രൂഫിങ് ഏജൻറ്റാണ്. സെൻട്രലായിട്ട് ഒരു ഫിൽട്ടർ, ലാസ്റ്റ് ഭാഗത്ത് ഒരു അബ്സോർബിങ് ഏജൻറ്റ്. ഇങ്ങനെ 3 ഭാഗങ്ങളാണ് വരുന്നത്. അതിൽ ഫസ്റ്റത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ രോഗാണുക്കളെ ഉള്ളിലേക്കോ പുറത്തേക്കോ കടത്തിവിടാതെ തടഞ്ഞു നിർത്തുന്ന ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം ഫിൽട്ടറാണ്. ഈ ഫിൽട്ടർ എയറിനെ പ്യൂരിഫൈ ചെയ്യാനാണ്. പിന്നെ 3ാമത് വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമിനീര് തട്ടുന്ന ഭാഗമാണ്. അപ്പോൾ ഉമിനീര് തട്ടുന്ന ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും നനവുണ്ടാവും. അതുകൊണ്ട് മാക്സിമം ഉമിനീരിനെ അബ്സോർബ് ചെയ്തിട്ട് ആ ഭാഗം എപ്പോഴും ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാം. ഇതാണ് ഈ 3 ഭാഗത്തിൻ്റെ ധർമ്മങ്ങൾ. നമ്മൾ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് തിരിച്ച് ഈ രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് ഭാഗം നമ്മുടെ വായയുടെ ഭാഗത്തേക്ക് വരും. അപ്പോൾ ഉമിനീര് എപ്പോഴും അവിടെ തട്ടി നിന്ന് ആ ഭാഗം നനഞ്ഞ് മാസ്ക് പെട്ടെന്ന് വൃത്തികേടാവാനും ഉപയോഗശൂന്യമാവാനും ചാൻസ് ഉണ്ട്. പിന്നെ മാസ്ക് എന്ന് പറഞ്ഞാൽ പല തരത്തിൽ വരുന്നുണ്ട്. അതിൽ ഏറ്റവും സേഫായിട്ടുള്ള മാസ്കായിട്ട് ഇപ്പോൾ പറയുന്നത് N95 എന്ന് പറഞ്ഞ മാസ്കാണ്. ഇതിൽ 95% പ്രൊട്ടക്ഷനാണ് നമുക്ക് തരുന്നത്. ഇത് കുറച്ച് റേറ്റ് കൂടിയ മാസ്കാണ്. ഏകദേശം ഒരു മാസ്കിന് 60 രൂപ, 65 രൂപ ആ ഒരു റേറ്റ് വരുന്നുണ്ട്. ഇതാണ് വളരെ ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന മാസ്ക്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ആർക്കും എല്ലാവർക്കും 95 മാസ്ക് യൂസ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഏതെങ്കിലും രീതിയിലുള്ള മാസ്ക് ആൾക്കാരുടെ ഇടയിലേക്ക് പോകുന്ന സമയത്ത്, ആൾക്കൂട്ടങ്ങളിലേക്ക് പോകുന്ന സമയത്ത് യൂസ് ചെയ്യുക. യൂസ് ചെയ്യാണ്ട് ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. പിന്നെ മാസ്ക് യൂസ് ചെയ്യുന്ന രീതി, ഈ ഒരു രീതിയിലാണ് മാസ്ക് നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. എന്നിട്ട് 2 ഭാഗം റെഡിയാക്കി കൊടുക്കുക. എന്നിട്ട് മൂക്കിൻ്റെ ഈ ഭാഗത്തുള്ള ഈ ഒരു ഒരു സ്ട്രിപ്പ് വരുന്നുണ്ട്, ആ ഭാഗം പ്രസ് ചെയ്ത് കൊടുത്ത് താടിയുടെ ഈ ഭാഗം ക്ലിയർ ആയിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുകയും വേണം. ഈ രീതിയിലാണ് മാസ്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ഊരുന്നത് ഈ വെള്ളിയിൽ തന്നെ പിടിച്ച് ഊരുക, അതിനുശേഷം ഡസ്റ്റ്ബിന്നിലേക്ക് ഒഴിവാക്കുക. ഒരിക്കൽ നമ്മൾ മാസ്കിൻ്റെ ഈ ഒരു പോർഷനിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ഈ 2 ഭാഗത്ത് സെൻറ്റർ പോർഷനിൽ നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്താണ് രോഗാണുക്കൾ
വന്ന് നിൽക്കുന്ന ഭാഗം നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാസ്ക് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ മാസ്ക് റിമൂവ് ചെയ്ത ശേഷം എപ്പോഴും നമ്മുടെ കൈ സാനിറ്റൈസർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള മാസ്ക് എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യുക. അതും ഇങ്ങനെ ആൾക്കൂട്ടങ്ങളിലേക്ക് ഇറങ്ങുന്ന സമയങ്ങളിൽ മാത്രം മാസ്ക് യൂസ് ചെയ്താൽ മതി, അല്ല എല്ലാ സമയത്തും മാസ്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ മാക്സിമം പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അതുപോലെ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. കാരണം മറ്റുള്ള ആൾക്കാർ വന്ന് നോക്കുന്ന സമയത്ത് അവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലായിരിക്കണം കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ. എല്ലാവരും സേഫായിട്ടിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.